ഫിറോസ് കുന്നംപറമ്പിലാണ്. കണ്ടു നിൽക്കാൻ കഴിയില്ല, നെഞ്ചു പൊട്ടും ഈ കുഞ്ഞുമോളുടെ കരച്ചില് കേൾക്കുമ്പോൾ. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ പൂപ്പലം വലമ്പൂരുള്ള 4 മാസം പ്രായമുള്ള റുബീന എന്ന പൊന്നുമോള് കരൾ രോഗത്തിന്റെ അവസാനത്തെ സ്റ്റേജിലാ. എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ കരള് മാറ്റിവെക്കണം. കഴിയുന്നവരൊക്കെ ഈ കുട്ടിയെ സഹായിക്കണം. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണേന്ന് അഭ്യർത്ഥിക്കുന്നു. റുബീന 4 മാസം പ്രായ എന്റെ മോൾക്ക് എത്രയും പെട്ടെന്ന് കരള് മാറ്റി വെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒന്നിനും കഴിവില്ല. 35 ലക്ഷത്തോളം വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ കഴിയുന്നത് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ആരുമില്ലാത്തത് ഞങ്ങൾക്ക് എന്റെ മോൾക്ക് എത്രയും പെട്ടെന്ന് കരള് മാറ്റി വെക്കണം. എന്റെ മോളെ ജീവൻ രക്ഷിച്ചാൻ വേണ്ടിട്ട് ഞങ്ങളെ സഹായിക്കണം. അസ്സലാമലൈക്കും. ഞങ്ങൾ പൂപ്പലം വലമ്പൂര് സംയുക്ത മഹല്ല് കമ്മിറ്റിന്റെ ചെയർമാനാണ് ഞാൻ. ഞങ്ങളെ നാട്ടില് ആരാരുമില്ലാത്ത ഒരു ജമീല എന്ന സ്ത്രീയുടെ മകളുടെ കുട്ടിയാണ്. അതിന്റെ കല്യാണം തന്നെ ഞങ്ങൾ മഹല്ല് ഇടപെട്ട് നടത്തി കൊടുത്താണ്. പാലക്കാട്ടിലുള്ള ഒരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്ത്. അപ്പോൾ അതിലുണ്ടായ കുട്ടിക്ക് 6 മാസമാണ്. അത് ലിവർ തകരാറായി അങ്ങേയറ്റം പ്രയാസത്തിലാണ്. എത്രയും പെട്ടെന്ന് ലിവർ മാറ്റിവെച്ചിട്ടില്ലെങ്കിൽ ആ കുട്ടി നഷ്ടപ്പെടുന്ന കണ്ടീഷനാണ്. ഏകദേശം 35 ലക്ഷം രൂപയിലധികം വരും. നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ഒരു സഹായം എത്തിച്ച് ഈ കുട്ടിയെ രക്ഷിക്കണമെന്ന് എത്രയും വിനയത്തോടെ അപേക്ഷിക്കുകയാണ്. പെരിന്തൽമണ്ണയിലെ പൂപ്പുലം വലമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ഇവിടുത്തെ മഹലിന്റെ ഭാരവാഹികളും ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ എനിക്ക് ചുറ്റും നിൽക്കുക. ഈ പറയുന്ന റുബീന എന്ന് പറയുന്ന 4 മാസം പ്രായമുള്ള ഈ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് എല്ലാവരും നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. 35 ലക്ഷം രൂപ വേണം ഈ കുഞ്ഞിന്റെ കരൾ മാറ്റിവെക്കാൻ. ഈ കുട്ടിയുടെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ശരീരം മുഴുവൻ ഓരോ ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജീവനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എല്ലാവരും കഴിയുന്നത്. വളരെ എമർജൻസിയാണ്. ഈ ഫണ്ടായാൽ എമർജൻസി ആയിട്ട് ലിവർ മാറ്റി വെക്കേണ്ട ഈ കുഞ്ഞിനെ നിങ്ങൾ എല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ കുട്ടിയുടെ ഉമ്മയുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. കഴിയുന്ന എല്ലാവരും സഹായിക്കണം. കാരണം ഈ മഹൽ ഇടപെട്ടിട്ടാണ് ഇവരുടെ ഈ പെൺകുട്ടിയുടെ കല്യാണമാണെങ്കിലും ഈ ഇരിക്കുന്ന വീടാണെങ്കിലൊക്കെ മഹല് നിർമ്മിച്ചു കൊടുത്ത അത്രയ്ക്കും ദയനീയമായി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. പക്ഷേ 35 ലക്ഷം രൂപ സംഘടിപ്പിച്ച് ഈ കുട്ടിയുടെ സർജറി ചെയ്യാൻ ഈ മഹലിന്റെ ആളുകളുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇവരെല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് ഈ കുട്ടിയുമായിട്ട് എത്തിയിട്ടുള്ളത്. കഴിയുന്നവരൊക്കെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.